എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അൺബോക്സിംഗ് ടെക്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചാനലിൽ ഒരു യൂട്യൂബർ ആണെങ്കിൽ അവർ ന്യൂ യൂട്യൂബർ ആണെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും. എന്താ ഇതിന് പറ്റിയൊരു ട്രിക്കോ അങ്ങനെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഒന്നും തന്നെ കാണില്ല. ഇപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നല്ലൊരു ആപ്പ് തന്നെയാണ്. പിന്നെ ആപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ അതിൽ കുറച്ച് ട്രിക്സ് വേറെ ഉണ്ട്, അതൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ആപ്പിൻ്റെ പേരാണ് നമ്മൾ പേരെനിക്ക് ശരിക്കും അങ്ങോട്ട് കിട്ടില്ല, പക്ഷേ നമ്മൾ അതിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കാം. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് അതിൽ കയറാവുന്നതാണ്. ആ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ഇത് കാണാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിങ്ങിന് ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഏതാണ് യൂട്യൂബ് ചാനൽ അതിൻ്റെ ജിമെയിൽ ഐ ഡി ക്ലിക്ക് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കയറാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ 0 കോയിൻസ് ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് കോയിൻസ് ആഡ് ചെയ്യാനായിട്ട് ഓരോ വീഡിയോസ് കണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ഇതായി കിട്ടും. അതായത് എന്നിട്ട് പറയുക, വീഡിയോസ് പൈസ കിട്ടും. അതായത് 10 കോയിനൊക്കെയാണ് ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുക. ചില വീഡിയോസിൽ നിന്ന് 15 കോയിനും കിട്ടും. അപ്പോൾ ഇനി ഇതിൽ കാണാനായിട്ട് ഞാൻ കാണിച്ചു തരാം, അതുപോലെ ചെയ്യാം. ഇപ്പോൾ ഒരു വീഡിയോയുടെ ഓപ്ഷൻ എടുത്തതിന് ഇതുപോലെ ആയിരിക്കും വരാം. അപ്പോൾ ഇതിൽ ഈ പ്ലേ ബട്ടൻ്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലൊരു ഓപ്ഷൻ വരും. അതിന് മുമ്പ് നിങ്ങൾക്ക് വേറൊരു ഓപ്ഷനും കൂടി വരും. അത് എനേബിൾ ചെയ്ത് കൊടുക്കാൻ ഞാൻ മുമ്പ് എടുത്തിട്ടുള്ള കാരണമാണ് വരാത്തത്. അതിന് ശേഷം ഞാൻ പറഞ്ഞ ഓപ്ഷൻ വരും. അതിന് ശേഷം നേരെ യൂട്യൂബിൽ കയറും. അതിനുശേഷം വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുന്നതായിരിക്കും. അവർ അധികം നേരമൊന്നും ഉണ്ടാവില്ല, ഒരു 1 മിനിറ്റ് കഴിയുമ്പോൾ അവർ തന്നെ പറയും. അപ്പം നമുക്കത് ഇതാക്കി കാണിക്കാൻ പറ്റും. ഒന്ന് ബാക്കായിപ്പോയി, അത് കാരണം ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ഒരെണ്ണെടുക്കുക, എന്നിട്ട് ഓക്കെ നിൽക്കാം. യൂട്യൂബിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു അടിയിലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനൊരു 15 കോയിൻസ് കിട്ടും. 60-ന് മുകളിലുള്ളതാണെങ്കിൽ 15 കോയിൻസ് കിട്ടും കേട്ടോ. 60-ന് മുകളിൽ ഉള്ള ഇതുകളാണെങ്കിൽ. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ അതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ടൈമിങ് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ബാക്കായി പോയിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത ടൈമിൽ, സ്കിപ്പ് അടിച്ച ടൈമിലൊന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ എടുത്തപ്പോൾ 40 കോയിൻ കണ്ടു. അതിൽ നമുക്ക് എത്ര കോയിൻ വേണമെങ്കിലും എടുക്കും കേട്ടോ. പക്ഷേ നിങ്ങളതുപോലെ 40 കോയിനൊന്നും കൊടുക്കരുത്. ഓൺലി 10 കോയിന് അല്ല 10 കോയിനെ കൊടുക്കാൻ പാടുള്ളൂ ഒരു വ്യൂവിന്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തിരി സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ട് വേണ്ട നമുക്ക് വാച്ച് അവർ കിട്ടിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇപ്പോൾ വന്നിട്ടുണ്ട്, ടൈം കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരു ഇതാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടിയിൽ കാണാൻ പറ്റും ക്ലിക്ക് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ആൻഡ് ഗോ ടു ബാക്ക് എന്നൊക്കെ വേണ്ടി കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യാനായിട്ട് മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് വയ്ക്കാട്ടോ. അതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഇതുപോലെ വരുമ്പോൾ അപ്പം നമുക്ക് വേറൊരു വീഡിയോ എടുത്തിട്ട് അടുത്ത് ബാക്ക് അടിക്കണം കേട്ടോ. വേറൊരു വീഡിയോ എടുത്തിട്ടേ നമ്മളെ കണ്ടുകഴിയുമ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്ക് അടിക്കണം. നമ്മുടെ ഫോണിലത്തെ ബാക്ക് അടിക്കണം. മറ്റേ ഓപ്ഷനിൽ വരുന്നത് അടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ ബാക്ക് അടിച്ചതിന് ശേഷം അപ്പം നമുക്ക് നോക്കുമ്പോൾ റിസീവ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റും. കോയിൻ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതിൽ ഓക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോയിൻസ് കാണാൻ പറ്റും. അതിന് ശേഷം നമ്മളിങ്ങനെ ഇതിൽ നമ്മുടെ വീഡിയോസ് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. സൈഡിലായിട്ട് നിങ്ങൾക്ക് ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ക്യാമ്പയിൻ എന്ന് പറഞ്ഞത് ഇതാണ് ആ ഓപ്ഷൻ. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം.
ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് എന്താ ഇതുപോലെ വരും. ഞാൻ ഇതിന് മുമ്പ് ഒരെണ്ണം ഇട്ടുണ്ടായിരുന്നതാണ്, ഒരു ട്രെയിലിനായിട്ട്. അപ്പം നിങ്ങൾ ഒരു മണ്ടത്തരം കാണിക്കരുത്. നമ്മൾ അതിലെടുത്തിട്ട് എത്ര നമ്മുടെ കയ്യിൽ എത്ര കോയിൻസ് ഉണ്ടോ അതിനനുസരിച്ചുള്ള ഇത് ഇട്ടരുത്. ഓൺലി 10 സബ്സ്ക്രൈബേഴ്സ് എന്ന് ഇടാം. അതായത് നമ്മളിപ്പോൾ ഇവിടെ പ്ലസ് ബട്ടൺ കാണാൻ പറ്റും. ഇതാണ് ആ പ്ലസ് ബട്ടൺ. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതിന് വരും. അപ്പോൾ നമ്മളവിടെ ലിങ്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ലിങ്ക് അടിച്ചു കൊടുത്തതിന് ഇതുപോലെ വരും. ഇതിൽ നമുക്ക് എത്രയാണ് വേണ്ടത് ഇവിടെയാണ് നമ്മൾ ട്രിക്ക് പ്രയോഗിക്കേണ്ടത്. ഒരിക്കലും 40, 50, 100, 500 ഒന്നും അടിക്കരുത്. ഓൺലി 10. അങ്ങനെ കുറേ ഇതാക്കി പോയാൽ മതി. പിന്നെ വാച്ച് ടൈം നിങ്ങൾക്ക് എത്ര മിനിറ്റാണ് വേണ്ടത് അത്രയും മിനിറ്റ് എടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ സേവ് ചെയ്യണം. ഓക്കെ, സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കോയിൻസ് ഇല്ലാത്ത കാരണം ഇപ്പോൾ ഇങ്ങനെ സേവ് അടിക്കുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതിൽ ഓക്കെ കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇപ്പോൾ കോയിൻസ് ഇല്ലാത്ത കാരണമാണ് കിട്ടാത്തത്. ഞാനൊരു ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണിത്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ആരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്തതെന്നൊക്കെയും കാണാൻ പറ്റുന്നുണ്ടോ. ഇവരാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ. അപ്പോൾ ഇതിൽ പകുതിയും എനിക്ക് കിട്ടിയിട്ടുണ്ട്, പകുതി അൺസബ്സ്ക്രൈബ് ആയിപ്പോയി. എനിക്ക് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ അങ്ങനെയാണ് ഞാനിപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് കയറ്റി കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് കാരണം എൻ്റെ ചെറിയ ചാനലാണല്ലോ, നല്ല ആക്റ്റീവായിട്ട് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. അപ്പോൾ അതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കിട്ടി. ഞാൻ കയറ്റി നോക്കിയപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രിക്ക്. ഇതിൻ്റെ സെക്കൻഡും ഫസ്റ്റൊക്കെയും വേറെ വേറെ ട്രിക്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഓരോരോ പാർട്ടായിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. കാരണം ഫോണിന് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഫോണിന് ചെറിയ ഫോണിന് പ്രശ്നമല്ല, അമ്മയുടെ ഫോണിലായിരുന്നു അന്ന് വീഡിയോ എടുത്തത്. ലാസ്റ്റത്തെ വീഡിയോ അമ്മയുടെ ഫോണിൽ തന്നെ എടുത്തിട്ട് ഇതിലേക്ക് സെൻഡ് ചെയ്യാൻ നോക്കിയപ്പോൾ സെൻഡ് ആവണില്ല. അത് കാരണമാണ്. അപ്പോൾ കുറേ പ്രാവശ്യം നോക്കി. അതിന് ശേഷം ഇന്ന് വിചാരിച്ചു അപ്പോൾ അതിൽ ചെയ്യണ്ട, ഇതിൽ ഫോണിൽ നമ്മുടെ കയ്യിലുള്ള ഫോണിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനത്തെ കണ്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞാൻ അതുപോലത്തെ കണ്ടൻ്റ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ബൈ.